വെള്ളം വേണോ? ശ്യാമളേശ്വര കെട്ടിയോ ഡോക്ടർ ഇല്ലേ? അങ്ങനെ ഇക്കിള് മൂക്കും വായൊക്കെ ഒന്ന് പൊത്തിപ്പിടിച്ച് ഒരു 5 മിനിറ്റ് ശ്വാസം വിടാതെ നിൽക്കാൻ പറഞ്ഞൊക്കെ മാറും. ഹോസ്പിറ്റലിൽ പോലും മരുന്ന് കേൾക്കണതേ പുച്ഛ. യഥാർത്ഥത്തിൽ പോണ്ട സ്ഥലത്ത് കൂടെ പോണില്ല. ഇക്കിളും ഞാനും കൂടെ അക്കരെ പോയി, ഇക്കിളക്കരെ ഞാൻ ഇക്കരെ. ഇക്കളും ഞാനും കൂടെ അക്കരെ പോയി. ഇന്ത്യയിൽ ഒരു മരുന്നുണ്ട്, ഞാൻ അത് ഉപയോഗിക്കണോണ്ട് നിങ്ങൾക്ക് ഗുരുണ്ടോ? ഒരു കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി തന്നാ മതി. മറിമായം നാളെ രാത്രി 8 മണിക്ക്.